ഓക്കെ. അപ്പോൾ ചവിട്ടി നിൽക്കുമ്പോൾ ഒക്കെ ഐസിലാണ് നിൽക്കുന്നത് എന്ന് അദ്ദേഹത്തിന് ഫീൽ ചെയ്യാൻ തുടങ്ങി. ഐ കോൾഡ് ഇൻ പാനിക് ടു ദ ഷെർപ്പാസ് ആൻഡ് ദേ ലെറ്റ് ഔട്ട് മൈ റോപ്പ് ഫാസ്റ്റർ. അപ്പോൾ എന്തോ അങ്ങനെ അതിൽ ടച്ച് ചെയ്ത് നിൽക്കുമ്പോൾ ആ ഒരു കട്ട് ചെയ്ത് പോയ ആ ഒരു മുനമ്പിൽ ചവിട്ടി എന്ന് പറഞ്ഞല്ലോ, അവിടെ നിൽക്കുമ്പോൾ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് വല്ലാത്തൊരു ഭയം തോന്നി. ഒരു പാനിക് എന്ന് പറഞ്ഞാൽ അത്യധികമായിട്ടുള്ള ഒരു ഭയം തോന്നി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉറക്കെ ഷെർപ്പാസിനെ വിളിക്കുകയാണ്. ഐ കോൾഡ് ഇൻ പാനിക്, ഭയന്ന് വിളിക്കുകയാണ്. അപ്പോൾ ഷെർപ്പാസ് എന്ത് ചെയ്തു? ദേ ലെറ്റ് ഔട്ട് മൈ റോപ്പ് ഫാസ്റ്റർ. അവരെനിക്ക് കയറ് കുറച്ചുകൂടെ അങ്ങനെ ലൂസാക്കി വിട്ടു തന്നു. ഇത് പെട്ടെന്ന് താഴത്തെത്താൻ വേണ്ടി പെട്ടെന്ന് ലൂസാക്കി കൊടുക്കുക. ഫാസ്റ്ററായിട്ട് ഇങ്ങനെ റോപ്പ് അങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ പെട്ടെന്ന് അതിൽ കയ്യിൽ പിടിച്ചിട്ട് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വരും അല്ലേ? വിച്ച് മെൻറ്റ് ദാറ്റ് ദ ഫ്രിക്ഷൻ ഓഫ് ദ ഫിക്സ്ഡ് റോപ്പ് ഓൺ മൈ ഹാൻഡ്സ് ഇൻക്രീസ്ഡ്. അപ്പോൾ അതിൻ്റെ ഘർഷണം കൊണ്ട് അല്ലേ, ആ ഒരു ഘർഷണം വരുമല്ലോ, ആ കയറിങ്ങനെ പെട്ടെന്ന് അയച്ചു കൊടുക്കുമ്പോൾ വേഗം പിടിച്ച് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ആ ഫ്രിക്ഷനും ആ ഒരു ഘർഷണം മൂലം എൻ്റെ കൈ അത് കൂടെ വേഗത്തിൽ അങ്ങനെ പിടിക്കേണ്ടതായിട്ട് വന്നു. They were അപ്പോൾ എന്തുണ്ടായത്? They were in appalling state and felt as though all the flesh was being torn off. അപ്പോൾ എനിക്ക് തോന്നിയൊരു അപ്പാലിംഗ് സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ അത്രയും ഭയാനകമായ അല്ലെങ്കിൽ അത്രയും ഭീതിജനകമായിട്ടുള്ളൊരു ഒരു അവസ്ഥയാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ഫ്ലഷ് മുഴുവനായിട്ട്, കയ്യിലെ മാംസം മുഴുവനായിട്ട് കീറിപ്പോയോ എന്ന് തോന്നുന്നൊരു അവസ്ഥയാണ് ഉണ്ടായത്. ബട്ട് അറ്റ് ലാസ്റ്റ് ഐ ഫെൽറ്റ് ദ ലെഡ്ജ്. അങ്ങനെ എവിടെയോ അവസാനം കയറിങ്ങനെ ലൂസാക്കി അതിലൂടെ പെട്ടെന്ന് പിടിച്ച് ഞാൻ ഏതോ ഒരു ലെഡ്ജിൽ, ഒരു തിട്ടെന്ന് പറയുമല്ലോ, ഏതോ ഒരു തിട്ടിൽ ഞാൻ എത്തിപ്പെട്ടതുപോലെ എനിക്ക് തോന്നി. അവിടെ എത്തിപ്പെട്ടു. ഒരു തിട്ട പറഞ്ഞാൽ ഇതന്നെ മഞ്ഞിൻ്റെ തിട്ടാണ്. നൗ ഐ മസ്റ്റ് ഗോ 3 tricky yards along it. അപ്പോൾ ഇങ്ങനെ ഈ അടയാളങ്ങളൊക്കെ കൊത്തി വയ്ക്കുമ്പോൾ അതാണൊരു ഊഹം വെച്ചിട്ട് നമുക്കിങ്ങനെ പോകാൻ പറ്റും. ഇനി ഏകദേശം അപ്പോൾ ഒരു ട്രിക്കി എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള, ഇവിടെ ട്രിക്കി യാർഡ്സ് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള വഴികൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരു 3 വാരയും കൂടെ ഇനിയും സഞ്ചരിക്കാനുണ്ട്, ഇവിടുന്ന് പോകാനുണ്ട് എന്നെനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. നൗ ഐ മസ്റ്റ് ഗോ. ഞാൻ എത്ര ദൂരം കൂടെ പോകണം? 3 tricky yards. 3 yards ആണ്, 3 വാര. ട്രിക്കി യാർഡ്സ് ആണ്, കുറച്ച് ട്രിക്കി ആയിട്ടുള്ള, കുറച്ച് ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വഴിയിലൂടെ ഞാൻ കുറച്ചുകൂടെ സഞ്ചരിക്കാനുണ്ട് അല്ലേ, ഒരു 3 വാരം കൂടെ സഞ്ചരിക്കാനുണ്ട്. ദെൻ ഇറ്റ് വാസ് ഓവർ. അങ്ങനെ അതും കഴിഞ്ഞു. ആ യാത്രയും ആ ഒരു 3 വാരയും സഞ്ചരിച്ച് തീർന്നു അല്ലേ. ആൻഡ് ഐ കൊളാപ്സ്ഡ്. അപ്പോഴേക്കും ഞാൻ ആകെ തകർന്നിരുന്നു. കൊളാപ്സ് ചെയ്യുക, ആകെ തകർന്നു പോവുക. എങ്ങോട്ടാണ് വീണത്? കൊളാപ്സ്ഡ് വേസ്റ്റ് ഡീപ്പ് ഇൻ സ്നോ. അങ്ങനെ അങ്ങോട്ട് തകർന്നടിഞ്ഞു ഞാൻ. എങ്ങോട്ട്? ഒരു അരക്കെട്ടോളം മുങ്ങുന്ന മഞ്ഞിലേക്ക് ഞാൻ അങ്ങോട്ട് വീണു എന്ന് പറയുകയാണ്.